ഹലോ ഗൈസ്, കുറേ ദിവസമായാലും വീഡിയോ ഒക്കെ ഇട്ടിട്ട് അപ്പോൾ ഇന്നൊരു അടിപൊളി ചിക്കൻ ഫ്രൈഡ് റെസിപ്പി നോക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ആദ്യം തന്നെ ചിക്കൻ പോയി മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കഴുകാനുള്ള ഒരു ഈസി വേ ഞാൻ പറഞ്ഞുതരാം. ആദ്യം കുറച്ച് കല്ലുപ്പ് എടുത്തിട്ട് ഇതിങ്ങനെ ആക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകുക. പിന്നെ അതിലേക്ക് സുർക്കയും കൂടെ ഒഴിച്ചിട്ട്, സുർക്ക മീൻസ് വിനെഗർ ട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ ഫ്രീസറിൽ എടുത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാക്കിയുള്ളതുകൊണ്ട് ഒരു ചട്ടി എടുക്കുക. അതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ഉപ്പ്, കുറച്ച് വെള്ളം, കുറച്ച് സുർക്ക ഒക്കെ വെച്ചിട്ട് എല്ലാം നന്നായി മിക്സ് ചെയ്ത് ചിക്കനും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ഈ മണം ഇഷ്ടമില്ലാത്തവർക്ക് സോപ്പിട്ട് കൈ കഴുകാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചും കൂടി കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ ഗ്യാസുമ്മ വെക്കാം. ഈ ഒരു മീഡിയം ഫ്ലെയിമിലാട്ടോ വെക്കേണ്ടത്. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും വെള്ളമൊക്കെ തെളിഞ്ഞ് വരും. അതിൽ ലാസ്റ്റ് ആ എണ്ണ തെളിഞ്ഞ് വരുന്ന വരെ നമ്മൾ അടച്ചു വെച്ച് വേവിക്കണം. അതിൻ്റെ ഇടയിൽ ഒരാൾ ടേസ്റ്റ് ആക്കാൻ പാത്രമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം കിട്ടുക. ആദ്യമായിട്ടപ്പോൾ നല്ല വായ പൊള്ളിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. ഞാൻ പുട്ടിൻ്റെ കൂടെയാണ് കഴിച്ചു നോക്കിയത്. അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാം ട്രൈ ചെയ്തൊക്കെ പറ്റാത്ത